സവിശേഷമായ സ്വാദും വിശിഷ്ടമായ ഗുണമേന്മയും ഒത്തുചേർന്ന വിവിധയിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുകയാണ് റംലാസ്. റംലാസ് റൈസ് പൗഡർ 100% സംശുദ്ധമായ രീതിയിൽ കഴുകിപ്പൊടിച്ച് വറുത്ത് തയ്യാറാക്കുന്ന റംലാസ് റൈസ് പൗഡർ രുചികരമായ പത്തിരി, ഇടിയപ്പം, പുട്ട്, ദോശ, ഊത്തപ്പം അഥവാ ഓട്ടട എന്നിവയ്ക്ക് അത്യുത്തമം. റംലാസ് സ്റ്റീം പുട്ടുപൊടി, റംലാസ് സ്പെഷ്യൽ ഹോൾ വീറ്റ് ആട്ട, ഗോതമ്പിന്റെ നാരും ഫൈബറും നഷ്ടപ്പെടാതെ യഥാർത്ഥ ഗോതമ്പിന്റെ യഥാർത്ഥ രുചി. റംലാസ് സ്റ്റീം വീറ്റ് പുട്ടുപൊടി, റംലാസ് ഉപ്പുമാവ് റവ. വിഭവങ്ങളുടെ കാര്യത്തിൽ ഇനി വേവലാതി വേണ്ട, റംലാസ് ഉണ്ടല്ലോ. നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ഗിരീഷ് കുമാറിന് ജന്മനാടിന്റെ സ്വീകരണം. ഒമാനിലെ കേരള സർക്കാരിന്റെ ലീഗൽ കൺസൾട്ടന്റായി നിയമിതനായ തച്ചണ്ണ സ്വദേശി അഡ്വക്കേറ്റ് ഗിരീഷ് കുമാറിന് ഊർങ്ങാട്ടിരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പൗരസ്വീകരണം നൽകി. തേട്ടമ്പൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഡയറക്ടർ അഡ്വക്കേറ്റ് സി ശ്രീധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. കെ വി സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ ഷൌക്കത്ത് അലി, കെ ഭാസ്കരൻ, പി കെ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. കണ്ടുപിടിച്ചപ്പോൾ കേരള ഗവൺമെന്റും അവിടുത്തെ ഒരു ഷെയ്ക്കിന് നിയമത്തിന്റെ ഷെയ്ക്കിന് വേണമെന്നുള്ള ധാരണ വന്നപ്പോഴാണ് ഈ ബ്ലാക്കിന്റെ അഡ്വൈസറായിട്ട് നിശ്ചയിച്ചത്. സ്വന്തം പ്രയത്നത്തിന്റെ ഫലമായിട്ട് കിട്ടിയിട്ടില്ല. അവിടുത്തെ ശാഖകളുടെ മുഴുവൻ കണ്ടിട്ടുണ്ട്. അവിടുത്തെ നാട്ടുകാരുടെ കേരളത്തിൽ നിന്നുള്ള എല്ലാവരുടെയും കണ്ടിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ മാത്രമല്ല മറ്റ് പല എംബസികളുടെയും അഭിഭാഷകൻ എന്നുള്ള നിലയിൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത നിയമങ്ങളാണ്. വ്യത്യസ്ത രാജ്യങ്ങളെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒമാനിലും ചിലപ്പോൾ വ്യത്യസ്ത നിയമങ്ങൾ ഉണ്ടാവാം. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല പരിശ്രമം, നല്ല പഠനം അതിനാവശ്യമുണ്ട്. അതൊക്കെ നിർവഹിച്ചിട്ടാണ് എത്തിയത്. ഇന്ന് കേരള ഗവൺമെന്റ് ലീഗൽ കൺസൾട്ടന്റ് ആയിട്ട് അവിടെ വെച്ചു. അത് അവിടെ മാത്രമല്ല, ഒമാനും ചുറ്റുപാടുമുള്ള ചില രാജ്യങ്ങളിലെ കൂടി മലയാളികൾക്ക് ഉപകാരപ്രദമായ രീതി. അത് ഗിരീഷിനെയാണ് വെച്ചത് എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം പറഞ്ഞാൽ, എത്ര തിരക്കുണ്ടെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിക്കൊണ്ട് അത്തരം ചുമതലകൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ചെറുപ്പം മുതൽ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് കേരള ഗവൺമെന്റിന്റെ ലീഗൽ കൺസൾട്ടൻസി എന്നുള്ള നിലയിൽ ഒരു ചുമതലയിലേക്ക് അഡ്വക്കേറ്റ് ഗിരീഷ് എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാനും നേട്ടം കണ്ട കൂട്ടത്തിൽ ഒരു പൺതൂവൽ എന്ന നിലയിൽ ഗിരീഷിന്റെ നിയമനം മാറ്റിയെടുക്കാനും കഴിഞ്ഞു. തീർച്ചയായിട്ടും ഏൽപ്പിക്കപ്പെട്ടുള്ള ജോലിയിൽ ആ ചുമതല നിർവഹിക്കുന്നവർക്ക് വലിയ കഴിവുകൾ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗിരീഷിനെ വളരെ കഷ്ടപ്പാടുള്ള കാലഘട്ടത്തും പഠിച്ച് വലുതാക്കാൻ ശ്രമിച്ച് ഈ നിലയ്ക്ക് എത്താൻ സഹായിച്ച കുഞ്ഞേട്ടനെയും ഗിരീഷിന്റെ അമ്മയെയും അതോടൊപ്പം തന്നെ ഇന്ന് ഈ ലഭിച്ച സ്വീകരണം എന്റെ കുഞ്ഞാടിന് കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് എന്റെ ജീവിതത്തിന്റെ മറക്കാത്ത ഓർമ്മകളിലേക്ക് ഇതിനെ മാറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ അത് താങ്ക് യു വെരി മച്ച് സാർ ഫോർ ഗിവിംഗ് എ വണ്ടർഫുൾ ഓഫ് മെമ്മറീസുമായി. ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ പ്രാപ്തനാക്കിയ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരും നോർക്കും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. നമുക്കറിയാം പ്രവാസ ലോകം, അവിടെ കുറെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മലയാളികൾ ജോലിക്കായി വിദേശകാര്യങ്ങൾ പോകുമ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ചെന്നെത്താറുണ്ട്. അത് ചിലപ്പോൾ നിയമ പ്രശ്നങ്ങളായി മാറാറുമുണ്ട്. ഇത്തരത്തിൽ നിയമ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ നിയമ സംരക്ഷണം നൽകണമെന്ന് ഇന്ത്യയിൽ ആദ്യമായൊരു ഗവൺമെന്റ് ആലോചിച്ചു.
അതാണ് കേരളത്തിലെ റെഡ്ഡീഫ് സർക്കാർ. അതിന്റെ ഭാഗമായി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ വക്കീലന്മാരെ നിയമിച്ചുകൊണ്ട് നിയമസഹായം ആവശ്യമുള്ള വ്യക്തികൾക്ക് നിയമസഹായം നൽകാൻ വേണ്ടി നമ്മൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്.